ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। श्रीमद् भागवतम प्रथम स्कंदम 14वां अध्याय। सूत उवाच। संप्रस्थिते द्वारकायां। संप्रस्थिते द्वारकायां। जिष्णौ बन्धुदिदृक्षया। जिष्णौ बन्धुदिदृक्षया। ज्ञातुं च पुण्यश्लोकस्य। ज्ञातुं च पुण्यश्लोकस्य। कृष्णस्य च विचेष्टितम्। कृष्णस्य च विचेष्टितम्। व्यतीता कतिचिन्मासात्। व्यतीता कतिचिन्मासात्। तदानायाततोऽर्जुनः। तदानायाततोऽर्जुनः। ददर्श घोररूपाणि। ददर्श घोररूपाणि। निमित्तानि कुरुद्वः। निमित्तानि कुरुद्वः। जिष्णौ जिष्णु बन्धुदिदृक्षया ബന്ധുക്കളെ കാണുവാൻ ആഗ്രഹം കൊണ്ടും പുണ്യശ്ലോകസ്യ പുണ്യശ്ലോകനായ കൃഷ്ണസ്യ കൃഷ്ണൻ്റെ വിചേഷ്ടിതം വിശേഷ വ്യാപാരത്തെ ജ്ഞാതും ച അറിവാനായിക്കൊണ്ടും ദ്വാരകായാം ദ്വാരകയിൽ സംപ്രസ്ഥിതേ സംപ്രസ്ഥിതനായിരിക്കും വിഷയത്തിൽ കതിചിത് മാസാഹ കുറേ മാസങ്ങൾ വ്യതീതാഹ അതിക്രമിച്ചു തതഹ അവിടെ നിന്ന് അർജുനഹ അർജുനൻ ന ആയാത് ആഗമിച്ചില്ല തതാ അപ്പോൾ ഘോരരൂപാണി ഭയങ്കരങ്ങളായ നിമിത്താനി നിമിത്തങ്ങളെ കുരുദ്വഗഹ യുധിഷ്ഠിരൻ ദദർശ കണ്ടു സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം जिष्णौ बन्धुदिदृक्षया ज्ञातुं च पुण्यश्लोकस्य कृष्णस्य च विचेष्टितं व्यतीता कचित् कतिचिन्मासास्तदानायाततोऽर्जुनः ददर्श घोररूपाणि निमित्तानि कुरुद्वकः सूदൻ പറഞ്ഞു അർജുനൻ ബന്ധുക്കളെ കാണുവാനും പുണ്യശ്ലോകനായ ശ്രീകൃഷ്ണൻ്റെ വിശേഷ വ്യാപാരങ്ങളെ അറിവാനും വേണ്ടി ദ്വാരകയിലേക്ക് പോയിട്ട് കുറേ മാസങ്ങൾ കഴിഞ്ഞു ഇനിയും അവിടെ നിന്ന് മടങ്ങി വന്നിട്ടില്ല ആ കാലം ധർമ്മപുത്രർ ഭയങ്കരങ്ങളായ ദുർലക്ഷണങ്ങളെ കണ്ടു സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൌ ബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം വ്യതീത കതിചിന്മാസാസ്തദാനായാതതോർജുനഃ തദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വകഃ कालस्य च गतिं रौद्रां विपर्यस्तर्तु धर्मिणः पापीयसीन्द्रणां वार्तां क्रोधलोभानृतात्मनां जिह्मप्रायं व्यवहृतं शाढ्यमिश्रं च सौहृदं पितृमातृसुहृद्भ्रातृदम्पतीनां च कल्कनं कन्याविक्रयिणं तादं सुतं पित्रोरपोषकम् ബ്രാഹ്മണാൻ വേദവിമുഖാൻ ശൂദ്രാൻ വൈ ബ്രഹ്മവാദിനഃ നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യ ധർമ്മപ്രകൃതിം ദൃഷ്ട്വേ വാചാനുജം നൃപഃ കാലം കഠിനമായിരിക്കുന്നു വസന്താദികളായ ഋതുകാല ധർമ്മങ്ങൾ വിപരീതങ്ങളായിട്ട് കാണപ്പെടുന്നു മനുഷ്യർ ക്രോധം ലോഭം കളവ് ഇവയിൽ മനസ്സുള്ളവരും പാപകർമ്മങ്ങളെ ചെയ്യുന്നവരുമായിരിക്കുന്നു അന്യോന്യ വ്യാപാരം പ്രായേണ കപടബഹുലം സ്നേഹം വഞ്ചനയോട് സമ്മിശ്രം അച്ഛൻ അമ്മ സുഹൃത്തുക്കൾ സഹോദരന്മാർ ദമ്പതികൾ ഇവരന്യോന്യം കലഹമുള്ളവർ അച്ഛൻ കന്യകയെ വിൽക്കുന്നു മക്കൾ മാതാപിതാക്കന്മാരെ പരിപാലിക്കുന്നില്ല ബ്രാഹ്മണർ വേദങ്ങളെ വെറുക്കുന്നു ശൂദ്രർ വേദങ്ങളെ പഠിച്ച് വേദാന്തം പറയുന്നു ഇമാതിരി വിപരീതങ്ങളായ അശുഭലക്ഷണങ്ങളെയും മനുഷ്യരുടെ ലോഭാദി വൃത്തികൾ നിമിത്തമുണ്ടാകുന്ന അധർമ്മവ്യാപാരങ്ങളെയും കണ്ടപ്പോൾ ഈ വക വ്യാപാരങ്ങൾ കുചിതമായ കാലം കലി സംപ്രാപിച്ചുവെന്ന് ഓർത്ത് യുധിഷ്ഠിരൻ അനുജനോട് പറഞ്ഞു കാലസ്യ ച ഗതിം രൗദ്രാം വിപര്യസ്തർത്തു ധർമ്മിണഃ
ആപീയസീന്ദ്രനാം വാർത്താം ക്രോധലോപാനൃതാത്മനാം ജിമ്മപ്രായം വ്യവഹൃതം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹൃദ്ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം കന്യാവിക്രയിണാം കന്യാവിക്രയിണം താതം സുതം പിത്രോരപോഷകം ബ്രാഹ്മണാൻ വേദവിമുഖാൻ ശൂദ്രാൻ വൈ ബ്രഹ്മവാദിനഃ നിമിത്താന്യത്യരിഷ്ഠാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യ ധർമ്മപ്രകൃതിം ദൃഷ്ട്വേവാചാനുജം നൃപഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം ബന്ധുദിദൃക്ഷയാ ബന്ധുക്കളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ പുണ്യകീർത്തിമാനായ കൃഷ്ണൻ്റെ വിചേഷ്ടിതം വ്യാപാരത്തെ ജ്ഞാതും ച അറിവാനായിക്കൊണ്ട് ജിഷ്ണുഹു അർജുനൻ ദ്വാരകായാം ദ്വാരകയിൽ സംപ്രേഷിത അയക്കപ്പെട്ടു. സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. യുധിഷ്ഠിരൻ പറഞ്ഞു, ബന്ധുക്കളെ കാണാനായിട്ടും പുണ്യശ്ലോകനായ കൃഷ്ണൻ്റെ ചരിത്രം അറിവാനും വേണ്ടി അർജുനനെ ദ്വാരകയ്ക്ക് അയച്ചുവല്ലോ. യുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. അധുനാ ഇപ്പോൾ സപ്തമാസാഃ ഗതാഃ ഏഴ് മാസം കഴിഞ്ഞു. ഭീമസേന അല്ലയോ ഭീമസേന തവ അനുജഃ നിന്റെ സഹോദരൻ ന ആയാതി വരുന്നില്ല. കസ്യ ഹേതോഹോ വാ എന്ത് ഹേതുവാണെന്ന്. അഞ്ജസ ശരിയായിട്ട് അഹം ന വേദ ഞാൻ അറിയുന്നില്ല. ഹേ ഗതാ സപ്താധുനാ മാസ ഭീമസേന തവ അനുജഃ നായാതി കസ്യ വാ ഹേതോർനാഹം വേദേതമഞ്ജസ. ഹേ ഭീമസേന, നിന്റെ അനുജൻ പോയിട്ട് മാസങ്ങൾ ഏഴ് കഴിഞ്ഞു, ഇനിയും വന്നിട്ടില്ല. എന്ത് കാരണമെന്ന് പരമാർത്ഥമായിട്ട് ഞാൻ അറിയുന്നില്ല. ഗതാ സപ്താധുനാ മാസ ഭീമസേന തവ അനുജഃ നായാതി കസ്യ വാഹേതോർനാഹം വേദേതമഞ്ജസ. ആത്മനഃ പരമാത്മാവിന്റെ ആ ക്രീഡം അംഗം ലീലാ വിഗ്രഹത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉൽസിസൃക്ഷതി വിടുവാൻ ഇച്ഛിക്കുന്നു. ഇതിയത് എന്നത് യാതൊന്നോ ദേവർഷിണ നാരദരാൽ ആദിഷ്ടഹ പറയപ്പെട്ട സ അയം കാലഹ ആ ഈ കാലം ഉപസ്ഥിത അപ്പി സമീപിച്ചുവോ. അപ്പി ദേവർഷിണാദിഷ്ടഹ സ കാലോയമുപസ്ഥിത യഥാത്മനോംഗമാക്രീഡം ഭഗവാനുച്ഛിത സൃക്ഷതി. ശ്രീകൃഷ്ണ ഭഗവാൻ ക്രീഡാർത്ഥം സ്വീകരിച്ചതായ മനുഷ്യ ശരീരത്തെ ഉപേക്ഷിക്കുവാൻ പോകുന്നുവെന്ന് നാരദ മഹർഷി പറഞ്ഞതായ ആ കാലം സമീപിച്ചുവോ. അഭിദേവർഷിണാദിഷ്ട സകാലോയമുപസ്ഥിത
यदात्मानोऽङ्गमा क्रीडं भगवानुत्सिसृक्षति यस्मानस्संपदो राज्यं दारा प्राणा कुलं प्रजाः आसन्न सपत्नविजयो लोकाश्च यदनुग्रहाद यस्माद् യാതൊരുവനിൽ നിന്ന് നഹ നമ്മൾക്ക് സമ്പതഹ സമ്പത്തുകളും രാജ്യവും ദാരാഹ പത്നിയും പ്രാണാഹ പ്രാണങ്ങളും കുലം വംശവും പ്രജാഹ പ്രജകളും സപത്നവിജയഹ ശത്രുജയവും ആസന്ന് ഉണ്ടായോ ലോകാഹച ലോകങ്ങളും യദനുഗ്രഹാത് യാതൊരുവന്റെ അനുഗ്രഹത്തിൽ നിന്നാണോ യസ്മാനസ്സംപദോ രാജ്യം ദാരാ പ്രാണാകുലം പ്രജാഹ ആസന്ന സപത്നവിജയോ ലോകാശ യദനുഗ്രഹാത് ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾക്ക് സമ്പത്തുകൾ രാജ്യം ഭാര്യ പ്രാണങ്ങൾ കുലം പ്രജകൾ ശത്രുജയം സൽക്കർമാനുഷ്ഠാനത്താൽ സിദ്ധിക്കാനുള്ള പുണ്യലോകങ്ങൾ ഇവയെല്ലാം ഉണ്ടായിരിക്കുന്നത് യസ്മാനസ്സംപദോ രാജ്യം ദാരാ പ്രാണാകുലം പ്രജാഹ ആസന്ന സപത്നവിജയോ ലോകാശ്ച യദനുഗ്രഹാത് പശ്യോൽപാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം നഹ നമ്മളുടെ ബുദ്ധിമോഹനം ഭയം ബുദ്ധിയെ പരിഭ്രമിപ്പിക്കുന്ന ഭീതി അദൂരാത് ശംസതഃ അടുത്തുവെന്നറിയിപ്പിക്കുന്ന ദാരുണാൻ ഭയങ്കരങ്ങളും ദിവ്യാൻ ഭൗമാൻ ആകാശത്തിലും ഭൂമിയിലും കാണപ്പെടുന്നവയും സദൈഹികാന് ദേഹത്തിലുണ്ടാകുന്നവയുമായിട്ട് ഉൽപാദാന് ദുർലക്ഷണങ്ങളെ നരവ്യാഘ്ര ഹേ പുരുഷസിംഹ പശ്യ നോക്കിയാലും പശ്യോൽപാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം ഹേ മനുഷ്യരിൽ ശ്രേഷ്ഠനായ ഭീമ നമ്മളുടെ ബുദ്ധിയെ മോഹിപ്പിക്കുന്നതായ കഠോരമായ ഭയം സമീപിച്ചിരിക്കുന്നുവെന്ന് നമ്മളെ അറിയിപ്പിക്കുന്ന ഘോരലക്ഷണങ്ങൾ ശരീരത്തിലും ആകാശത്തിലും ഭൂമിയിലും ഉണ്ടാകുന്നതിനെ നോക്കുക പശ്യോൽപാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ബൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം ശ്രീ ഗുരുഭ്യോ നമഃ ഓം നമോ ഭഗവതേ വാസുദേവായ ഊർവക്ഷി ഭാഗവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപതുശ്ചാപി ഹൃദയേ ആരാധ്യ ആരാധാസ്യന്തി വിപ്രിയം ഹേ ഭീമ എൻ്റെ ഇടത്തെ തുട കൈ കണ്ണ് ഇവ അടിക്കടി തുടിക്കുന്നു ഹൃദയത്തിൽ ഭയവും ജനിക്കുന്നു ഈ ലക്ഷണങ്ങൾ എനിക്ക് അടുത്ത അവസരത്തിൽ അപ്രിയം വരുമെന്ന് സൂചിപ്പിക്കുന്നു ഊർവക്ഷി ഭാഗവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപതുശ്ചാപി ഹൃദയേ ആരാധാസ്യന്തി വിപ്രിയം ശിവൈഷോദ്യന്തമാദിത്യമഭിരൗത്യനലാനന മാമംഗസാരമേയോയമഭിരൗതി ഹ്യഭീരുവത് ഹേ സഹജ മുഖത്തിൽ നിന്ന് അഗ്നിയെ പുറപ്പെടുവിച്ചും കൊണ്ട് ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി കുറുക്കൻ കരയുന്നു ഈ ശ്വാവ് എൻ്റെ നേർക്ക് ധൈര്യത്തോടെ ചാടി വന്ന് കുരയ്ക്കുന്നു ശിവൈഷോദ്യന്തമാദിത്യമഭിരൗത്യനലാനന മാമംഗ സാരമേയോയമഭിരൗതി ഹ്യഭീരുവത് ശാസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാശ പുരുഷവ്യാഘ്ര ലക്ഷയേ ദുരതോ മമ
ശ്രേഷ്ഠങ്ങളായ പശുക്കൾ മുതലായവ എൻ്റെ ഇടതുഭാഗമായിട്ട് സഞ്ചരിക്കുന്നു. കഴുത മുതലായ നിന്ദ്യങ്ങളായ മൃഗങ്ങൾ എൻ്റെ വലതുഭാഗമായിട്ടും സഞ്ചരിക്കുന്നു. ഹേ പുരുഷശ്രേഷ്ഠ, കുതിരകൾ എന്നെ നോക്കി കരയുന്നു. ഈ മാതിരി അശുഭ ലക്ഷണങ്ങളെ ഞാൻ കാണുന്നു. ശാസ്താ കുർവന്തി മാംസവ്യം ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷണേ ദുരതോ മമ. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃത്യുദൂതക്കബോധോയം ഉലൂകക്കമ്പയന്മനഃ പ്രത്യുലൂകശ്ച കുഹ്വാനൈര് അനിദ്രൗ ശൂന്യമിച്ഛതഃ. അയം കപോതഃ, ഈ മാടപ്രാവ് മൃത്യുദൂതഃ അന്ധകദൂതനായിരിക്കുന്നു. ഉലൂകഃ കൂമനും പ്രത്യുലൂകഃ കാക്കയും മനസ്സിനെ വിറപ്പിച്ചുകൊണ്ട് അനിദ്രൗ കുഹ്വാനൈഹി നിദ്രയില്ലാത്തവയും കുരയുന്നവയുമായിട്ട് ശൂന്യം ഇച്ഛതഃ ശൂന്യത്തെ ഇച്ഛിക്കുന്നു. മൃത്യുദൂതക്കബോധോയം ഉലൂകക്കമ്പയൻ മനഃ പ്രത്യുലൂകശ്ച കുഹ്വാനൈരനിദ്രൗ ശൂന്യമിച്ഛതഃ. ഈ മാടപ്രാവ് മരണത്തെ അറിയിക്കുന്നു. കൂമനും കാക്കയും മനസ്സിനെ വിറപ്പിച്ചുകൊണ്ട് അവയുടെ ശബ്ദങ്ങളാൽ ലോകം ശൂന്യമാക്കാൻ പോകുന്നുവെന്ന് എന്നെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നവയെ പോലെ എപ്പോഴും ശബ്ദിക്കുന്നു. മൃത്യുദൂതക്കബോധോയം ഉലൂകക്കമ്പയൻ മനഃ പ്രത്യുലൂകശ്ച കുഹ്വാനൈരനിദ്രൗ ശൂന്യമിച്ഛതഃ. ധൂമ്രാദിശപരിധയഃ ദിശ ദിക്കുകൾ ധൂമ്രവർണമുള്ളവ പരിധയഃ പരിവേഷങ്ങൾ അദ്രിഭിഹി സഹ പർവ്വതങ്ങളോടുകൂടെ ഭൂമി കമ്പതേ ചലിക്കുന്നു. സനയിത്നുഭിഹി സാകം മിന്നലുകളോടുകൂടെ മഹാനിർഘാതഃ ച വമ്പിച്ച ഇടിയും. താത ഹേ താത, ധൂമ്രാദിശപരിധയഃ കമ്പദേ ഭൂസഹാദ്രിഭിഹി നിർഘാതശ്ച മഹാംസ്താദ സാകം ച സ്തനയിത്നുഭിഹി വായുർവാതി ഖരസ്പർശോ വായുതാദി ഖരസ്പർശോ വായുർവാദി ഖരസ്പർശോ വായുർവാദി ഖരസ്പർശോ രജസാ വിസൃജം സ്തമഃ വർഷന്തി ജലദാരക്തം രജസാ ധൂളികൊണ്ട് തമഃ വിസൃജൻ ഇരുട്ടിനെ വ്യാപിപ്പിക്കുന്ന ഖരസ്പർശക വായുഹു കഠിന സ്പർശത്തോടു കൂടിയ വായു വാതി വീശുന്നു. ജലദാഹ മേഘങ്ങൾ സർവതഹ എങ്ങും ബീഭത്സം ഇവ ഭയങ്കരമായി തന്നെ ഇരിക്കുന്ന രക്തം വർഷന്തി രക്തം വർഷിക്കുന്നു. വായുർവാദിക്കരസ്പർശോ രജസാഭിസൃജം സ്തമഃ വർഷന്തി ജലദാരക്തം ബീഭത്സമിവ സർവതഹ. കാറ്റ് കഠിനമായി വീശി പൂഴികളെ പരത്തി ദിക്കുകളെ അന്ധകാരവൃതങ്ങളാക്കി തീർക്കുന്നു. മേഘങ്ങൾ എങ്ങും ഭയങ്കരമായ രക്തവർഷത്തെ ചെയ്യുന്നു. വായുർവാദീഖരസ്പർശോ രജസാവിസൃജം സ്തമഃ വർഷന്തി ജലദാരക്തം ബീഭത്സമിവ സർവതഃ. സൂര്യം ഹതപ്രഭം പശ്യ ഗൃഹമർദ്ദം മിധോ ദിവി സസങ്കുലൈർഭൂതഗണൈഹി ജ്വരിതേ ഇവ രോദസി
സൂര്യം സൂര്യനെ ഹതപ്രഭം പ്രഭയില്ലാതെ ഇരിക്കുന്നതായിട്ട് ദിവി ആകാശത്തിൽ മിതഹ ഗ്രഹമർദ്ദം ഗ്രഹങ്ങൾ അന്യോന്യം കലഹിക്കുന്നതായി സസങ്കുലൈഹി അന്യപ്രാണികളോട് ചേർന്നിരിക്കുന്ന ഭൂതഗണൈഹി ശിവഭൂതഗണങ്ങളെ കൊണ്ട് രോദസി ആകാശഭൂമികളെ ജ്വലിതേ ഇവ ഉജ്വലിക്കുന്നവയായിട്ടും പശ്യ നോക്കിയാലും സൂര്യം ഹതപ്രഭം പശ്യ ഗൃഹമർദ്ദം മിഥോ ദിവി സസങ്കുലൈർഭൂതഗണൈർജ്വലിതേ ഇവ രോദസി സൂര്യൻ്റെ പ്രഭ കുറഞ്ഞിരിക്കുന്നു ഗ്രഹങ്ങൾ ആകാശമാർഗത്തിൽ അന്യോന്യം കലഹിക്കുന്നു ശിവഭൂതഗണങ്ങളോടുകൂടെ ഭൂമിയിലുള്ള പ്രാണിവർഗങ്ങൾ കലർന്ന് കാണപ്പെടുന്നതിനാൽ ആകാശവും ഭൂമിയും ജ്വലിക്കുന്നത് പോലെ ഇരിക്കുന്നതിനെ നോക്കുക സൂര്യം ഹതപ്രഭം പശ്യ ഗ്രഹമർദ്ദം മിഥോ ദിവി സസങ്കുലൈർഭൂതഗണൈർജ്വലിതേ ഇവ രോദസി നദ്യോ നദാ ചക്ഷുഭിതാഃ സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി നദ്യഃ നദികളും നദാ ച നദങ്ങളും സരാംസി തടാകങ്ങളും മനാംസി ച മനസ്സുകളും ക്ഷുഭിതാഃ ക്ഷോഭിച്ചിരിക്കുന്നു അഗ്നിഹി വന്നി ആജ്യേന നെയ്യുകൊണ്ട് ന ജ്വലതി ജ്വലിക്കുന്നില്ല അയം കാലഹ ഈ കാലം കിം വിധാസ്യതി എന്തു ചെയ്യുമോ നദ്യോ നദാശ ക്ഷുഭിതാഃ സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി നദികൾ നദങ്ങൾ തടാകങ്ങൾ മനസ്സുകൾ ഇവ കലങ്ങിക്കൊണ്ടിരിക്കുന്നു നെയ്യൊഴിച്ച് ഹോമിക്കുന്ന അവസരത്തിൽ അഗ്നി ജ്വലിക്കുന്നില്ല ഈ കാലം എന്ത് ചെയ്യുവാൻ പോകുന്നുവോ അറിയില്ല നദ്യോ നദാശക്ഷുഭിതാഃ സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വദ കിം വിധാസ്യതി ന പിബന്തി സ്തനം വത്സ ശിശുക്കൾ സ്തനം ന പിബന്തി മുല കുടിക്കുന്നില്ല മാതരഹ അമ്മമാർ ന ദുഃഖ്യന്തി ചുരത്തുന്നില്ല ഗോഷ്ഠത്തിൽ ഋഷഭാഹ ഉത്കൃഷ്ടങ്ങളായ കാളകൾ ന ഹൃഷ്യന്തി സന്തോഷിക്കുന്നില്ല ഗാവ അശ്രുമുഖാഹ പശുക്കൾ മുഖങ്ങളിൽ കണ്ണീരോടുകൂടിയവരായിട്ടും രുദന്തി കരയുന്നു ന പിബന്തി സ്തനം വത്സ ന ദുഃഖ്യന്തി ച മാതരഹ രുദന്തി അശ്രുമുഖാഗാവോ പശുക്കുട്ടികൾ മുല കുടിക്കുന്നില്ല പശുക്കൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതുമില്ല പശുക്കൾ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുക്കിയും കൊണ്ട് കരയുന്നു കാളകൾ തൊഴുത്തിൽ സന്തോഷമുള്ളവയായിട്ടിരിക്കുന്നില്ല ന പിബന്തി സ്തനം വത്സ ന ദുഃഖ്യന്തി ച മാതരഹ രുദന്ത്യശ്രുമുഖാഗാവോ ന ഹൃഷ്യന്തി ഋഷഭാവ്രജേ പുരോദ്യാനാകരാശ്രമാഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഃ കിമഹം ദർശയന്തി നഃ ദേവതാനി ദേവബിംബങ്ങൾ രുദന്തി ഇവ കരയുന്നത് പോലെ സ്വിദ്യന്തി വിയർപ്പുജലം പുറപ്പെടുവിക്കുന്നു ഉച്ചലന്തി ച ഇളകുകയും ചെയ്യുന്നു നിരാനന്ദാഹ സന്തോഷത്തോടു കൂടാത്തവയും ഭ്രഷ്ടശ്രിയ ശോഭയില്ലാത്തവയുമായ ഇമേ ജനപദാഹ ഈ പട്ടണങ്ങളും
ഗ്രാമാഹ ഗ്രാമങ്ങളും പുരോദ്യാനാകരാശ്രമാഹ രാജധാനികൾ വാടികകൾ സ്വർണാദി ഖനികൾ മുനിജന നിവാസ സ്ഥാനങ്ങൾ ഇവയും നഹ നമ്മൾക്ക് കിം അഖം എന്തു ദോഷത്തെ ദർശയന്തി കാണിക്കുന്നുവോ ദേവതാനി രുദന്തീവ സ്വിദ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദ ഗ്രാമാഹ പുരോദ്യാനാകരാശ്രമാഹ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഹ കിമഖം ദർശയന്തി നഹ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവബിംബങ്ങൾ കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്നതുപോലെ വിയർപ്പുജലത്തോടുകൂടിയും ഇളകുന്നതുപോലെയും കാണപ്പെടുന്നു ഈ ദേശങ്ങൾ ഗ്രാമങ്ങൾ പട്ടണങ്ങൾ ഉദ്യാനങ്ങൾ രത്നാദികൾ എടുക്കുന്ന ഖനികൾ ആശ്രമങ്ങൾ ഇവകൾ പ്രകാശമില്ലാതെയും സന്തോഷമില്ലാതെയും ഇരിക്കുന്നവയായിട്ട് കാണപ്പെടുന്നു നമുക്ക് എന്തൊരു കഷ്ടം വരാൻ പോകുന്നുവോ എന്നതിനെ സൂചിപ്പിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നു ദേവതാനി രുദന്തീവ സ്വിദ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദ ഗ്രാമാഹ പുരോദ്യാനാകരാശ്രമാഹ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഹ കിമഖം ദർശയന്തി നഹ ശ്രീ ഗുരുഭ്യോ നമഃ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഈ വമ്പിച്ച ദോഷലക്ഷണങ്ങൾ കൊണ്ട് അനന്യ പുരുഷ ശ്രീഭിഹി അന്യപുരുഷന്മാർക്കില്ലാത്ത ശോഭയോടുകൂടിയ ഭഗവത ഭഗവാന്റെ പദൈഹി പദങ്ങളോട് ഹീന വേർപിരിഞ്ഞതും ഹതസൗഭഗ സൗന്ദര്യമില്ലാത്തതുമായ ഭൂഹു ഭൂമി നൂനം നിശ്ചയം മന്യേ ഞാൻ വിചാരിക്കുന്നു ഈ കഠിനങ്ങളായ ദുർലക്ഷണങ്ങൾ കാണുന്നത് മറ്റുള്ളവർക്കില്ലാത്ത വജ്രം അങ്കുശം ഇത്യാദി രേഖകളാൽ അലങ്കരിക്കപ്പെട്ട ഭഗവാന്റെ പാദപത്മങ്ങൾ ഈ ഭൂമിയിൽ തട്ടാത്തതുകൊണ്ട് ഭൂമിക്കുള്ള ശോഭ പോയതുകൊണ്ടാണ് എന്ന് ഞാൻ ഊഹിക്കുന്നു ഭൂമിയെ ഭഗവാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു എന്ന് സാര മന്യ ഏതൈർമഹോത്പാദൈർ നൂനം ഭഗവത പദൈഹി അനന്യ പുരുഷ ശ്രീഭിഹി ഹീന ഭൂർഹത സൗഭഗ ഇതി ചിന്തയസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ രാജ്ഞ പ്രത്യാഗമത് ബ്രഹ്മന് ദൃഷ്ടാരിഷ്ടേന കാണപ്പെട്ട അരിഷ്ടത്തോടുകൂടിയ ചേതസ മനസ്സുകൊണ്ട് തസ്യ രാജ്ഞഃ ആ രാജാവ് ഇതി ചിന്തയതഃ ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കവേ ബ്രഹ്മന് ഹേ ബ്രാഹ്മണ കപിധ്വജഃ അർജുനൻ യദുപുര്യാഹ ദ്വാരകയിൽ നിന്ന് പ്രത്യാഗമത് മടങ്ങി വന്നു ഇതി ചിന്തയസ്തസ്യ ഇതി ചിന്തയസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ ദൃഷ്ടാരിഷ്ടേന ചേതസ രാജ്ഞഃ രാജ്ഞഃ പ്രത്യാഗമത് ബ്രഹ്മന് പ്രത്യാഗമത് ബ്രഹ്മന് യദുപുര്യാഹ കപിധ്വജഃ യദുപുര്യാഹ കപിധ്വജഃ ഹേ ശൗനക മുനി സുഖമില്ലാത്ത മനസ്സോടുകൂടെ ധർമ്മപുത്ര മഹാരാജാവ് ഇപ്രകാരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അർജുനൻ ദ്വാരകയിൽ നിന്ന് മടങ്ങിയെത്തി ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ
राज्ञ प्रत्यागमत् ब्रह्मन् यदुपुर्या कपिध्वजः तं पादयोर्निपतितमधया तं पादयोर्निपतितमयधा पूर्वमातुरम् अधोवदनमम्बिदून् मुञ्जन्तं नयनाब्जयोः विलोक्योद्विग्नहृदयो विच्छायमनुजं नृपः पृच्छति स्म सुहृत्मध्ये संस्मरणान् संस्मरनारदेरिदम् ധർമ്മപുത്ര മഹാരാജാവ് തൻ്റെ പാദങ്ങളിൽ വീണവനും മുൻപോലെ അല്ലാതിരിക്കുന്നവനും ദുഃഖിച്ചിരിക്കുന്നവനും മുഖം താഴ്ത്തിയവനും താമരതളം പോലിരിക്കുന്ന കണ്ണുകളിൽ നിന്ന് ജലത്തുള്ളികളെ വീഴ്ത്തുന്നവനും ശോഭ കുറഞ്ഞിരിക്കുന്നവനുമായ അനുജനെ നോക്കിയ ഉടനെ വിറച്ചിരിക്കുന്ന മനസ്സോടു കൂടിയവനായിട്ട് നാരദമുനി പറഞ്ഞതിനെ ഓർത്ത് സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് ചോദിച്ചു വിലോ തം പാദയോർനിപതിതമദയാ പൂർവമാതുരം അധോവദനമബിന്ദൂന് മുഞ്ചന്തം നയനാബ്ജയോ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായമനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിദം യുധിഷ്ഠിര ഉവാച മധുഭോജദശാർഹാ ആനർത്തപുര്യാം ദ്വാരകയിൽ മധുഭോജദശാർഹാർഹ മധുക്കൾ ഭോജന്മാർ ദശാർഹന്മാർ അർഹന്മാർ സാത്വദാന്തക വൃഷ്ണയഹ സാത്വതന്മാർ അന്ധകന്മാർ വൃഷ്ണികൾ മുതലായ സ്വജനാഹ നമ്മളുടെ ആളുകൾ സുഖം ആസത്തെ കച്ചിത് സുഖമായിരിക്കുന്നുവോ യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാംനഃ സ്വജനാ സുഖമാസതേ മധുഭോജദശാർഹാർഹാഃ സാത്വദാന്തകവൃഷ്ണയഃ യുധിഷ്ഠിരൻ പറഞ്ഞു അർജുന ദ്വാരകാപുരിയിൽ മധുക്കൾ ഭോജന്മാർ ദശാർഹന്മാർ അർഹന്മാർ സാത്വതന്മാർ അന്ധകർ വൃഷ്ണികൾ മുതലായ നമ്മളുടെ ജനങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവോ എന്ന് സാമാന്യമായ കുശല പ്രശ്നം യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാംനഃ സ്വജനാ സുഖമാസതേ മധുഭോജദശാർഹാഃ സാത്വദാന്തകവൃഷ്ണയഃ ശൂരോ മാതാമഹ കച്ചിദ് സ്വസ്ത്യാസ്തേ വാധമാരിഷഃ മാതുലസാനുജ കച്ചിദ് കുശല്യാനകദുന്ദുഭിഃ മാരിഷഃ പൂജ്യനും ശൂരഃ വീരനുമായ മാതാമഹഃ അമ്മയുടെ അച്ഛനും സാനുജഃ അനുജന്മാരോടുകൂടിയ മാതുലഃ അമ്മാമനായ ആനകദുന്ദുഭിഃ വസുദേവനും കുശലീ കച്ചിദ് സൗഖ്യമായിരിക്കുന്നുവോ ശൂരോ മാതാമഹ കച്ചിദ് സ്വസ്ത്യാസ്തേ വാധമാരിഷഃ മാതുലസാനുജ കച്ചിദ് കുശല്യാനകദുന്ദുഭിഃ ശൂരനും പൂജ്യനുമായ നമ്മുടെ മാതാമഹൻ അതായത് അമ്മയുടെ അച്ഛൻ കുശലമോ അനുജന്മാരോട് കൂടിയ അമ്മാമൻ വസുദേവൻ സൗഖ്യമായിരിക്കുന്നുവോ ശൂരോ മാതാമഹ കച്ചിദ് സ്വസ്ത്യാസ്തേ വാധമാരിഷഃ മാതുലസാനുജ കച്ചിദ് കുശല്യാനകദുന്ദുഭിഃ ശ്രീ ഗുരുഭ്യോ നമഃ ഓം നമോ ഭഗവതേ വാസുദേവായ സപ്തസ്വസാരസ്തത്പത്ന്യോ മാതുലാന്യസ്സഹാത്മജാഃ ആസദേ
सस्नुषा क्षेमं देवकी प्रमुखा स्वयं तत्पत्न्यः അവൻ്റെ ഭാര്യമാരായ സപ്തസ്വസാരഹ ഏഴ് സഹോദരിമാർ മാതുലാന്യഹ അമ്മായിമാരായ ദേവകീ പ്രമുഖാഹ ദേവകീ മുതലായവർ സഹാത്മജാഹ പുത്രന്മാരോടുകൂടിയും സസ്നുഷാഹ പുത്രഭാര്യമാരോടുകൂടെയും സുഖം ആസദേ കച്ചിത് സുഖമായിരിക്കുന്നുവോ സപ്ത സപ്തസ്വസാരസ്തത്പത്ന്യോ മാതുലാന്യസ്സഹാത്മജാഃ ആസദേ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം വസുദേവരുടെ ഭാര്യമാരും സഹോദരികളുമായ ദേവകീ മുതലായ നമ്മുടെ അമ്മായിമാർ ഏഴുപേരും അവരുടെ പുത്രികളും മരുമക്കളും എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവോ സപ്തസ്വസാരസ്തത്പത്ന്യോ മാതുലാന്യസ്സഹാത്മജാഃ ആസദേ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം കച്ചിദ്രാജാ കുകോ ജീവത്യ സത്പുത്രോസ്യ ചാനുജാ ഹൃദീക സസുതോ ക്രൂരോ ജയന്തഗദസാരണാഃ അസത്പുത്രഃ അസത്തായ പുത്രനുണ്ടായിരുന്ന ആഹുകഃ ഉഗ്രസേനൻ ജീവതി കച്ചിത് ജീവിച്ചിരിക്കുന്നുവോ അസ്യ അനുജഃ ഇവൻ്റെ അനുജനും സസുതഃ ഹൃദീകഃ പുത്രസഹിതനായ ഹൃദീകനും അക്രൂരഃ അക്രൂരനും ജയന്തഗദസാരണാഃ ജയന്തൻ ഗദൻ സാരണൻ ഇവരും കച്ചിദ് രാജാഹുകോ ജീവതി അസത്പുത്രോസ്യ ചാനുജഃ ഹൃദീക സസുതോ അക്രൂരോ ജയന്തഗദസാരണാഃ അസത്തായ കംസന്റെ പിതാവായ ഉഗ്രസേനൻ ജീവിച്ചിരിക്കുന്നുണ്ടോ അവൻ്റെ അനുജനായ ദേവകനും ഹൃദീകനും അവൻ്റെ പുത്രനായ കൃതവർമാവും അക്രൂരൻ ജയന്തൻ ഗദൻ സാരണൻ മുതലായവരും സൗഖ്യത്തോടിരിക്കുന്നുവോ കച്ചിദ് രാജാഹുകോ ജീവതി അസത്പുത്രോസ്യ ചാനുജഃ ഹൃദീക സസുതോ ക്രൂരോ ജയന്തഗദസാരണാഃ ആസദേ കുശലം കച്ചിദ്യേ ച ശത്രുജിദാദയഃ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ ശത്രുജിദാദയഃ യേ ച ശത്രുജിത്ത് മുതലായവരും കുശലം ആസദേ കച്ചിത് സുഖമായിരിക്കുന്നുവോ സാത്വതാം പ്രഭുഃ യാദവന്മാരുടെ സ്വാമിയും ഭഗവാൻ രാമഃ സർവസമർത്ഥനുമായ ഭഗവാൻ രാമനും സുഖം ആസേ കച്ചിത് സുഖമായിരിക്കുന്നുവോ ആസദേ കുശലം കച്ചിദ്യേ ച ശത്രുജിദാദയഃ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ ശത്രുജിത്ത് മുതലായ മറ്റുള്ളവരും കുശലികളോ ഭക്തന്മാരായ യാദവന്മാരുടെ പ്രഭുവും മഹിമയേറിയവനുമായ ബലരാമനും സുഖമായിരിക്കുന്നുവോ ആസദേ കുശലം കച്ചിദ്യേ ച ശത്രുജിദാദയഃ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥഃ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുത സർവവൃഷ്ണീനാം മഹാരഥഃ എല്ലാ വൃഷ്ണികളുടെ കൂട്ടത്തിൽ മഹാരഥനായ പ്രദ്യുമ്നഃ പ്രദ്യുമ്നൻ സുഖം മാസ്തേ സുഖമായിരിക്കുന്നുവോ ഗംഭീരരയഃ മഹാപരാക്രമിയും ഭഗവാന് മഹിമയുള്ളവനുമായ അനിരുദ്ധഃ ഉത അനിരുദ്ധനും വർദ്ധതേ കച്ചിത് വർദ്ധിക്കുന്നുവോ പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുത സകല വൃഷ്ണികളുടെയും ഇടയിൽ വെച്ച് മഹാരഥനായ പ്രദ്യുമ്നനും മഹാപരാക്രമശാലിയും മഹിമയുള്ളവനുമായ അനിരുദ്ധനും ക്ഷേമത്തോടെ ഇരിക്കുന്നുവോ പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുത സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോജാംഭവതി സുതഃ അന്യേ ചാർഷ്ണിപ്രവരാഃ സപുത്രാ ഋഷഭാദയഃ
तदैवानुजरा शौरेके श्रुतदेवोधवादयः सुनन्दनन्दशीष्ण्या ये चान्ये सात्वदर्शभाक अपि स्वस्त्या सते सर्वे रामकृष्णभुजाश्रयाः अपि स्मरन्ति कुशलस्मागं बद्धसौहृदाः सुषेणन् चारुदेष्णन् जाम्बवतीपुत्रनाय सांबൻ കൃഷ്ണപുത്രന്മാരിൽ ശ്രേഷ്ഠന്മാരായ മറ്റുള്ളവരും പുത്രന്മാരോടുകൂടിയ ഋഷഭൻ ശ്രീകൃഷ്ണൻ്റെ ആശ്രിതന്മാരും ഭക്തന്മാരുമായ ശ്രുതദേവൻ ഉദ്ധവർ മുതലായവർ സുനന്ദൻ നന്ദൻ മുതലായ ഭഗവത് ഭക്തന്മാരിൽ അഗ്രഗണ്യന്മാർ കൃഷ്ണൻ്റെയും ബാലരാമൻ്റെയും കൈകളെ ആശ്രയിച്ചിരിക്കുന്ന മറ്റുള്ളവരേവരും സൗഖ്യമായിരിക്കുന്നുവോ? നമ്മളെക്കുറിച്ചധികം സ്നേഹമുള്ള അവരേവരും നമ്മളുടെ കുശലത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോ ജാംബവതി സുതഃ അന്യേ ച കാർഷ്ണിപ്രവരാഃ സപുത്രാ ഋഷഭാദയഃ തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോധവാദയഃ സുനന്ദനന്ദശീർഷ്ണ്യാ യേ ചാന്യേ സാത്വദർശഭാഃ അപി സ്വസ്ത്യാ സതേ സർവേ രാമകൃഷ്ണഭുജാശ്രയാഃ അപി സ്മരന്തി കുശലസ്മാകം ബദ്ധസൗഹൃദാഃ ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കച്ചിത് പുരേഷു ധർമ്മായാം സുഖമാസ്തേ സുഹൃദ്ഭൃതഃ മംഗളായ ച ലോകാനാം കാമധേനുവിനാൽ വ്രജനാഥനായ അഭിഷേകം ചെയ്യപ്പെട്ടവനും ബ്രഹ്മണ്യഃ ബ്രാഹ്മണ ഭക്തനും ഭക്തവത്സലഃ ഭക്തന്മാരിൽ വാത്സല്യമുള്ളവനുമായ ഭഗവാനപി ഭഗവാനും പുരേ ദ്വാരകാപുരത്തിൽ സുധർമ്മ എന്ന പേരായ സഭയിൽ സുഹൃദ്ഭൃത മിത്രങ്ങളാൽ ചുറ്റപ്പെട്ടവനായിട്ട് സുഖം ആസ്തേ കച്ചിത് സുഖമായിരിക്കുന്നുവോ? ലോകാനാം ലോകങ്ങളുടെ മംഗളായ ച മംഗളത്തിനായിക്കൊണ്ടും ക്ഷേമായ ച ക്ഷേമത്തിനായിക്കൊണ്ടും ഭവായ ച ശ്രേയസ്സിനായിക്കൊണ്ടും യദുകുലാംബോധൗ യദുകുലമാകുന്ന സമുദ്രത്തിൽ അനന്തസഖ ആദിശേഷാവതാരമായ ബാലദേവനാകുന്ന സഹായത്തോടുകൂടിയ ആദ്യഹാപ്പുമാൻ ആദിപുരുഷനായ കൃഷ്ണൻ സുഖം ആസ്തേ കച്ചിത് സുഖമായിരിക്കുന്നുവോ? ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കച്ചിത് പുരേ സുധർമ്മായാം സുഖമാസ്തേ സുഹൃദ്ഭൃതഃ മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാം ബോധാവാദ്യോ അനന്തസ്സ കപ്പുമാനം. ബ്രാഹ്മണ ഭക്തനും ഭക്തവത്സലനും മഹിമയധികമുള്ളവനുമായ ശ്രീ ഗോവിന്ദനും സുഹൃത്തുക്കളോടുകൂടെ ദ്വാരകയിൽ സുധർമ്മ എന്ന പേരുള്ള തൻ്റെ സഭയിൽ സുഖമായിരിക്കുന്നുവോ? ആദിപുരുഷനായ ഭഗവാൻ ആനന്ദാവതാരമായ ബലരാമനോടുകൂടെ ചേർന്ന് ജനങ്ങളുടെ മംഗളത്തിനും ക്ഷേമത്തിനും നന്മയ്ക്കുമായി യദുകുലമാകുന്ന സമുദ്രത്തിൽ അവതരിച്ച് ലോകത്തെ അനുഗ്രഹിച്ചിരിക്കുന്നുവല്ലോ. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കച്ചിത് പുരേ സുധർമ്മായാം സുഖമാസ്തേ സുഹൃദ്ഭൃതഃ മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാം ബോധാവാദ്യോനന്തസ്സ കപ്പുമാന്. യദ്ബാഹുദണ്ഡഗുപ്തായാം സ്വപുര്യാം യദവോർജിതാഃ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷിക ഇവ.
यत् बाहुदण्डगुप्तायां यादरुवन्टे कैकळाल् रक्षिक्कप्पेडुन्न स्वपुर्यां अवरुडे राजधानियिल् अर्चिताः यदवः पूजिक्कप्पेडुन्न यदुक्कळ् महापौरुषिकाः इव भगवान्टे पार्षदन्मारेन्न पोले परमानन्दं क्रीडन्ति അത്യാനന്ദത്തോടുകൂടെ വിഹരിക്കുന്നുവോ? യത് ബാഹുദണ്ഡഗുപ്തായാം സ്വപുര്യാം യദവോർജിതാഹ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷിക ഇവ. ആ ഭഗവാന്റെ കൈകളാൽ പരിപാലിക്കപ്പെടുന്ന യാദവന്മാർ വൈകുണ്ഠത്തിൽ വസിക്കുന്ന ശ്രീനാരായണമൂർത്തിയെ അനുസരിച്ചിരിക്കുന്ന പാർഷദന്മാരെന്ന പോലെ പരമാനന്ദത്തോടെ ഉല്ലസിച്ചിരിക്കുന്നുവോ? यत् बाहुदण्डगुप्तायां स्वपुर्यां यदवोर्जिताः क्रीडन्ति परमानन्दं महापौरुषिका इव. श्री गुरुभ्यो नमः. श्री गुरुभ्यो नमः. श्री गुरुभ्यो नमः. ॐ नमो भगवते वासुदेवाय. ॐ नमो भगवते वासुदेवाय. यत् पादशुश्रूषणमुख्यकर्मणा. यत्पादशुश्रूषणमुख्यकर्मणा. सत्यादयो दृष्टसहस्रयोषितः. सत्यादयो दृष्टसहस्रयोषितः. निर्जित्यसङ्ख्ये त्रिदशास्तदाशिषो. निर्जित्यसङ्ख्ये त्रिदशास्त त्रिदशास्तदाशिषो. हरन्ति वज्रायुधवल्लभोचिताः. हरन्ति वज्रायुधवल्लभोचिताः. യത്പാദശുശ്രൂഷണമുഖ്യകർമ്മണ യാതൊരുവന്റെ പാദസേവയാകുന്ന ഉത്കൃഷ്ടകർമ്മത്താൽ സത്യാദയഃ സത്യഭാമ മുതലായ ദൃഷ്ടസഹസ്രയോഷിതഃ പതിനാറായിരം സ്ത്രീകൾ സംഖ്യേ യുദ്ധത്തിൽ ത്രിദശാൻ ദേവന്മാരെയും നിർജിത്യ ജയിച്ചിട്ട് വജ്രായുധവല്ലഭോചിതാഹ ദേവേന്ദ്രൻ്റെ ഭാര്യമാർക്ക് മാത്രം സിദ്ധിക്കാവുന്ന തദാശിഷഹ അവരുടെ ദേവന്മാരുടെ ഭോഗ്യവസ്തുക്കളെ ഹരന്തി അധീനപ്പെടുത്തിയിരിക്കുന്നു. യത്പാദശുശ്രൂഷണമുഖ്യകർമ്മണ സത്യാദയോ ദൃഷ്ടസഹസ്രയോഷിതഃ നിർജിത്യസംഖ്യേ ത്രിദശാം തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോചിതാഹ. സത്യഭാമ മുതലായ പതിനാറായിരം സ്ത്രീകൾ ഭഗവാന്റെ പാദശുശ്രൂഷ ചെയ്യുക എന്ന മുഖ്യകർമ്മത്താൽ പാരിജാതഹരണാവസരത്തിൽ ദേവന്മാരെയും ജയിച്ചിട്ട് ഇന്ദ്രൻ്റെ ഭാര്യമാരനുഭവിക്കുന്ന പാരിജാത ദിവ്യഭോഗങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുവോ? യത്പാദശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോ ദൃഷ്ടസഹസ്രയോഷിതഃ നിർജിത്യസംഖ്യേ ത്രിദശാം സദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോചിതാഹ യത്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദു പ്രവീര ഹ്യകുതോ ഭയാമുഹുഃ അതിക്രമന്ത്യങ്ഘ്രി അതിക്രമന്ത്യങ്ഘ്രിഭിരാഹൃതാംബലാത് സഭാം സുധർമ്മാം സുരസത്തമോചിതാം യത്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനഃ യാതൊരുവന്റെ കൈകളുടെ പ്രഭാവത്തെ അനുസരിച്ച് ജീവിക്കുന്ന യദു പ്രവീരാഹ യദുശ്രേഷ്ഠന്മാർ അകുതോ ഭയാഹ ഒരു ദിക്കിൽ നിന്നും ആരിൽ നിന്നും ഭയമില്ലാത്തവരായിട്ട് ബലാത് ആഹൃതാം സ്വപ്രഭാവത്താൽ തന്നെ ഭഗവാനാൽ ആഹരിക്കപ്പെട്ട് സുരസത്തമോചിതാം സുരശ്രേഷ്ഠന്മാർക്ക് യോഗ്യയായ സുധർമ്മാം സഭാം സുധർമ്മ എന്ന സഭയെ അംഗ്രിഭി അതിക്രമന്തി പാദങ്ങൾ കൊണ്ടാക്രമിക്കുന്നു. യത്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദു പ്രവീരാഹ്യ കുതോ ഭയാമുഹുഃ അതിക്രമന്ത്യങ്ഘ്രിഭിരാകൃതാം ബലാത് സഭാം സുധർമ്മാം സുരസത്തമോചിതാം.
ഭഗവാന്റെ വീര്യപ്രകടനത്താലുണ്ടായ വസ്തുക്കളെ കൊണ്ട് ഉപജീവിക്കുന്ന യദുശ്രേഷ്ഠന്മാർ ദേവന്മാർക്ക് മാത്രം സിദ്ധിക്കുന്നതും ബലാധിക്യത്താൽ ഭഗവാനാൽ ഇവിടെ പ്രാപിക്കപ്പെട്ടതുമായ സുധർമ്മ എന്ന സഭയിൽ ഇരിക്കുന്നുവല്ലോ. ഏതൊരു ഭഗവാൻ യദുക്കളെ ഇപ്രകാരം അനുഗ്രഹിച്ചിരിക്കുന്നുവോ ആ ശ്രീകൃഷ്ണമൂർത്തി സൗഖ്യമായിരിക്കുന്നുവോ. യത് ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദു പ്രവീരായ കൃതോ ഭയാമുഹുഃ അതിക്രമന്ത്യംഗ്രിഭിരാകൃതാം ബലാത് സഭാം സുധർമ്മാം സുരസത്തമോചിതാം നിനക്ക് അനാമയം കച്ചിത് സുഖമോ ഭ്രഷ്ടതേജാഹ തേജസ് കുറഞ്ഞവയായിട്ട് മേ വിഭാസി എനിക്ക് തോന്നുന്നു. ചിരോഷിതഹ അധികകാലം താമസിച്ചവനായിട്ട് അലബ്ധമാനഹ മാനിക്കപ്പെടാത്തവനും അവജ്ഞാതഃ കിം വാ അവമാനിക്കപ്പെട്ടവനായോ. കച്ചിത്തേനാമയം താത ഭ്രഷ്ടതേജാവിഭാസിതേ അലബ്ധമാനോവജ്ഞാതഃ കിം വാ താത ചിരോഷിതഃ. ഹേ ബാല, നിനക്ക് സുഖമോ ശോഭ കുറഞ്ഞു കാണുന്നുവല്ലോ. എന്ത് കാരണം? അവിടെ കുറേയധികം താമസിച്ചതുകൊണ്ട് നിന്നെ ബഹുമാനിച്ചില്ലയോ? അവർ നിന്നെ അപമാനിച്ചുവോ? കച്ചിത്തേ നാമയം താത ഭ്രഷ്ടതേജാവിഭാസിതേ അലബ്ധമാനോവജ്ഞാതഃ കിം വാ താത ചിരോഷിതഃ. കച്ചിന്നാഭിഹതോഭാവൈഹി ശബ്ദാദിഭിരമംഗളൈഹി ശബ്ദാദിഭിരമംഗളൈഹി നദത്തമുക്തമർത്തിഭ്യഃ നദത്തമുക്തമർത്തിഭ്യഃ ആശയാ യത് പ്രതിശ്രുതം ആശയാ യത് പ്രതിശ്രുതം അമംഗളൈഹി ശോഭനങ്ങളല്ലാത്ത ശബ്ദാദിഭിഹി വാക്കുകൾ കൊണ്ടോ ഭാവൈഹി ഭാവങ്ങൾ കൊണ്ടോ ന അഭിഹതഃ കച്ചിത് പ്രഹരിക്കപ്പെട്ടില്ലല്ലോ. ആശയാ ആഗ്രഹത്താൽ യത് പ്രതിശ്രുതം യാതൊന്ന് പ്രതിജ്ഞ ചെയ്യപ്പെട്ടുവോ ഉക്തം തത് പറയപ്പെട്ട അത് അർത്ഥിഭ്യഹ യാചകന്മാർക്കായിക്കൊണ്ട് ന ദത്തം കിം ദാനം ചെയ്യപ്പെട്ടില്ലയോ. കച്ചിന്നാഭിഗതോഭാവൈഹി ശബ്ദാദിഭിരമംഗളൈഹി ന ദത്തമുക്തമർത്തിഭ്യ ആശയായത് പ്രതിഷ്ഠിതം. സ്നേഹമില്ലാത്തവയും അമംഗളങ്ങളുമായ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ നിന്നെ ആരാനും അസഖ്യപ്പെടുത്തിയോ? യാചകന്മാർ ആവശ്യപ്പെട്ടതിനെ കൊടുപ്പാൻ സാധിക്കാതെ വന്നുവോ? അതോ ആവശ്യപ്പെട്ടതിനെ അവരുടെ ഇച്ഛാനുസരണം കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്ത ശേഷം ആ പ്രതിജ്ഞയെ പരിപാലിക്കാൻ സാധിക്കാതെ വന്നുവോ? കച്ചിന്നാഭിഗതോഭാവൈഹി ശബ്ദാദിഭിരമംഗളൈഹി ന ദത്തമുക്തമർത്തിഭ്യ ആശയായത് പ്രതിശ്രുതം. കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രീയം ശരണോപസൃതം സത്വം നാത്യാക്ഷീഹി ശരണപ്രദഃ. ശരണോപസൃതം ശരണം പ്രാപിച്ച ബ്രാഹ്മണം ബ്രാഹ്മണനെ ബാലം ബാലനെ ഗാം പശുവിനെ വൃദ്ധം വയസ്സനെ രോഗിണം രോഗമുള്ളവനെ സ്ത്രീയം സ്ത്രീയെ സത്വം പ്രാണിമാത്രത്തെ ശരണപ്രദത്വം രക്ഷ നൽകുന്ന സ്വഭാവത്തോടു കൂടിയ നീ അത്യാക്ഷീഹീന കച്ചിത് ഉപേക്ഷിച്ചില്ലല്ലോ. കച്ചിത്വം ബ്രാഹ്മണം ബാലം
गां वृद्धं युरोगिणं स्त्रियं शरणोपसृतं सत्वं नात्याक्षी शरणप्रदः अभयं प्राप्च्चवरे रक्षिक्कुन्नवनाय नी രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു വന്ന ബ്രാഹ്മണൻ, ബാലൻ, പശു, വയസ്സൻ, രോഗി, സ്ത്രീ ഇവരെയോ ഏതോ ഒരു പ്രാണി മാത്രത്തെയോ ആപത്തിൽ നിന്ന് വിടർത്തുവാൻ അശക്തനായിരുന്നുവോ? കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രീയം ശരണോപസൃതം സത്വം नात्याक्षी शरणप्रदः श्री गुरुभ्यो नमः। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। कच्चित्वं नागमो गम्यां गम्यां वास्तव कृतां स्त्रियं पराजितो वाध भगवान् नोतमैर्नासमैपथि अगम्यां ഗമിപ്പാൻ പാടില്ലാത്തതായ സ്ത്രീയം സ്ത്രീയെ ത്വം നീ ന അഗമഹ കച്ചിത് ഗമിച്ചില്ലല്ലോ ഗമ്യാം വാ സ്ത്രീയം ഗമിപ്പാൻ യോഗ്യയായ സ്ത്രീയെ അസത്കൃതാം സംസ്കാരം കുറഞ്ഞവൾ എന്ന കാരണത്താൽ ന അഗമഹ കിം ഗമിക്കാതിരിക്കുന്നുവോ അഥവാ അല്ലെങ്കിൽ ഭവാൻ നീ നോത്തമൈ സമന്മാരാലോ അസമൈഹി സമന്മാരല്ലാത്തവരാലോ പഥി മാർഗത്തിൽ പരാജിതഹ വാ തോൽപ്പിക്കപ്പെട്ടുവോ കച്ചിത്വം നാഗമോ ഗമ്യാം ഗമ്യാം വാ സത്കൃതാം സ്ത്രീയം പരാജിതോ വാധ ഭവാൻ നോത്തമൈർനാസമൈഹി പഥി സ്വീകരിക്കാൻ പാടില്ലാത്ത സ്ത്രീയെ സ്വീകരിക്കുകയോ സ്വീകരിക്കേണ്ടതായ സ്ത്രീയെ ശരീരാദി സംസ്കാരം പോരാത്തവൾ എന്ന ഹേതുവാൽ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തുവോ മാർഗത്തിൽ സമന്മാരോ നിന്നിൽ താണവരോ നിന്നെ ജയിച്ചുവോ കച്ചിത്വം നാഗമോ ഗമ്യാം ഗമ്യാം വാ സത്കൃതാം സ്ത്രീയം പരാജിതോ വാധ ഭവാൻ നോതമൈർനാസമൈപഥി അപിസ്വിത് പര്യഭുങ്ക്താസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാന്നയദക്ഷമം സംഭോജ്യാൻ സാദരം ഭുജിപ്പിക്കുവാൻ യോഗ്യന്മാരായ വൃദ്ധബാലകാൻ വൃദ്ധന്മാരെയും ബാലകന്മാരെയും പര്യഭുങ്ക്താഹ അപിസ്വിത് ഉപേക്ഷിച്ചിട്ട് ഭുജിച്ചുവോ നീ അക്ഷമം യത് അയോഗ്യവും ജുഗുപ്സിതം നിന്ദിതവുമായ കിഞ്ചിത് കർമ്മ എന്തെങ്കിലും പ്രവൃത്തി കൃതവാൻ ചെയ്തില്ലല്ലോ അപിസ്വിത് പര്യഭുക്താസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാൻ നയദക്ഷമം ഒരുമിച്ചിരുത്തി ഭോജനം കൊടുത്ത് സൽക്കരിക്കേണ്ടവരായ വൃദ്ധന്മാരെയോ ബാലന്മാരെയോ ഉപേക്ഷിച്ചിട്ട് നീ തന്നെ ഇരുന്ന് ഭുജിച്ചുവോ ചെയ്യുവാൻ യോഗ്യതയില്ലാത്തതായ ഏതെങ്കിലും നീചകർമ്മത്തെ നീ ചെയ്തുവോ അപിസ്വിത് പര്യഭുക്താസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാന്നയദക്ഷമം കച്ചിത് പ്രേഷ്ടതമേനാഥ കൃതയേനാത്മബന്ധൂനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യധാനരുക് നിത്യം പ്രേഷ്ഠതമേന എപ്പോഴും പരമപ്രേമാസ്പദമായിരിക്കുന്ന ആത്മബന്ധുന നിന്റെ ബന്ധുവായ കൃഷ്ണനോട് രഹിത വേറിട്ടിരിക്കുന്ന അഹം ഞാൻ ഹൃദയേന ശൂന്യ അസ്മി ഹൃദയത്തോടുകൂടെ വേറിട്ടവനാകുന്നുവെന്ന് മന്യസേ കച്ചിത് നീ വിചാരിക്കുന്നുവോ അന്യഥാ മറ്റു വിധത്തിൽ തേ നിനക്ക് ന രുക് ശോകമുണ്ടാകയില്ല കച്ചിത് പ്രേഷ്ടതമേനാഥ ഹൃദയേനാത്മബന്ധൂനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരുക് എപ്പോഴും പരമപ്രേമാസ്പദവും അന്തരംഗത്തിൽ ഇരിക്കുന്നവനും
ആത്മബന്ധുവുമായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പിരിഞ്ഞവനായല്ലോ, അത് നിമിത്തം എൻ്റെ ഹൃദയത്തോട് തന്നെ വേറിട്ടവനായല്ലോ ഞാൻ എന്ന് നീ വിചാരിക്കുന്നുവോ? ഈ വിധമെങ്കിൽ നിന്റെ മനസ്സിന് പീഡയുണ്ടാവുകയില്ല എന്ന് നാരദവാക്യ വിശ്വാസത്തോടുകൂടെ അർജുന ദുഃഖ കാരണത്തെ നിശ്ചയിച്ച് ചോദിച്ചു. ഇതിനു മുമ്പ് ചെയ്ത അനേക ചോദ്യങ്ങൾ കൊണ്ട് അർജുനൻ്റെ അസാധാരണമായ ബുദ്ധിവൈഭവത്തെയും കൃത്യനിഷ്ഠയെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് സൽപുരുഷന്മാർ ചെയ്യേണ്ടതും ചെയ്യാതിരിക്കേണ്ടതുമായ ധർമാധർമ്മങ്ങളുടെ വിഭാഗത്തെ ധർമ്മപുത്രർ ലോകത്തിലെ സജ്ജനങ്ങളെ ധർമ്മശാസ്ത്രാനുസാരേണ ധരിപ്പിച്ചിരിക്കുന്നു. കച്ചിത് പ്രേഷ്ടതമേനാഥ ഹൃദയേനാത്മബന്ധൂനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേതേന്യധാനരുക്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ യുധിഷ്ഠിരവിതർക്കോ നാമ ചതുർത്ഥോധ്യായഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ.